Once again, welcome all to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് പർച്ചേസിൽ വരുന്ന ഒരു പ്രാക്ടിക്കൽ പ്രോബ്ലം ആണ്. അപ്പോൾ പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ ഈ അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് പർച്ചേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രാക്ടിക്കൽ പ്രോബ്ലത്തിന്റെ പാർട്ട് 1 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ പാർട്ട് 1 വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ട്രാൻസ്ഫറർ കമ്പനിയുടെ ജേണൽ എൻട്രീസ്, ട്രാൻസ്ഫറർ കമ്പനിയുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ക്ലോസ് ചെയ്യാനുള്ള ജേണൽ എൻട്രീസും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ട്രാൻസ്ഫറർ കമ്പനിയുടെ ലെഡ്ജേഴ്സ് ആണ് നമ്മൾ ഈ ഒരു പാർട്ട് 1 വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പാർട്ട് 1 വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വീഡിയോ വാച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു പാർട്ട് 2 വീഡിയോയിലേക്ക് വരാൻ പാടുള്ളൂ. കാരണം അത് ആ ഒരു വീഡിയോ വാച്ച് ചെയ്ത് അത് മനസ്സിലായെങ്കിൽ മാത്രമേ ഈ ഒരു പാർട്ട് 2 വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാവരും ആ ഒരു പാർട്ട് 1 വീഡിയോ വാച്ച് ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാർട്ട് 2 വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ പാർട്ട് 2 വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രാൻസ്ഫറി കമ്പനി ആയിട്ടുള്ള എക്സ് ലിമിറ്റഡിന്റെ ഓപ്പണിംഗ് എൻട്രീസ്, അതുപോലെ തന്നെ അമാൽഗമേഷൻ ശേഷം ഈ ഒരു എക്സ് ലിമിറ്റഡിന്റെ ബാലൻസ് ഷീറ്റ്, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു പാർട്ട് 2 വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു പ്രാക്ടിക്കൽ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ഇതായിരുന്നു നമ്മളെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പാർട്ട് 1 വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. സോ പാർട്ട് 1 വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ജേർണൽ എൻട്രീസ്, ട്രാൻസ്ഫറർ കമ്പനീന്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ക്ലോസ് ചെയ്യുന്ന എൻട്രീസ് നമ്മൾ എഴുതിയതാണ്, കാണാൻ പറ്റും. അതുപോലെ ട്രാൻസ്ഫറർ കമ്പനീന്റെ ലെഡ്ജേഴ്സ് നമ്മൾ പ്രിപ്പയർ ചെയ്തതാണ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമ്മൾ ട്രാൻസ്ഫറി കമ്പനിയുടെ ജേർണൽ എൻട്രീസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ട്രാൻസ്ഫറി കമ്പനിയിൽ എന്തെല്ലാം ജേർണൽ എൻട്രീസ് എഴുതണം എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്, പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. സോ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രാൻസ്ഫറി കമ്പനിയിൽ ഫസ്റ്റ് നമ്മൾ എഴുതേണ്ട ജേർണൽ എൻട്രി എന്ന് പറയുന്നത് നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ ഡ്യൂ ആവുകയും അതോടൊപ്പം തന്നെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ടേക്കൺ ഓവർ ചെയ്യുന്ന ഒരു കമ്പൈൻഡ് എൻട്രി ആണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ എഴുതേണ്ടത്. അതിനുശേഷം നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ കൊടുക്കുന്ന, പർച്ചേസ് കൺസിഡറേഷൻ പേയ്മെന്റ് നടത്തുന്ന ഒരു ജേർണൽ എൻട്രി ആയിരിക്കും നമ്മൾ പിന്നീട് എഴുതുക. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചതാണ്, എന്തെങ്കിലും ഡിബഞ്ചേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിബഞ്ചേഴ്സിന് നമ്മൾ ഡിബഞ്ചർ ഹോൾഡേഴ്സിന് തിരിച്ചു കൊടുക്കുന്ന എൻട്രി ആയിരിക്കും പിന്നീട് നമ്മൾ എഴുതേണ്ടി വരിക. അപ്പൊ ഇത്തരം എൻട്രീസ് ആയിരിക്കും പ്രധാനമായിട്ടും നമ്മൾ ട്രാൻസ്ഫറി കമ്പനിയിൽ നമ്മൾ എഴുതേണ്ടതായിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് പർച്ചേസ് കൺസിഡറേഷൻ ഡ്യൂ ആവുകയും അതോടൊപ്പം തന്നെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ടേക്കൺ ഓവർ ചെയ്യുകയും ചെയ്യുന്ന ഒരു കമ്പൈൻഡ് എൻട്രി ആണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ എഴുതാൻ പോകുന്നത്. അപ്പൊ നോക്കാം ഏതൊക്കെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ആണ് നമ്മൾ ടേക്കൺ ഓവർ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ എല്ലാ അസറ്റ്സും ലയബിലിറ്റീസും ടേക്കൺ ഓവർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ക്വസ്റ്റ്യനിലേക്ക് പോകാം. സോ ഇതാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഏതൊക്കെയാണ് അസറ്റ്സ് എന്നുള്ളത് നോക്കുന്നു. അപ്പൊ എല്ലാ അസറ്റ്സിനെയും നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു അല്ലെ. ഇവിടെ നമുക്ക് അസറ്റ്സിൽ കാണുന്നത് ലാൻഡ് ആൻഡ് ബിൽഡിംഗ് കാണുന്നുണ്ട്. ലാൻഡ് ആൻഡ് ബിൽഡിംഗ് എന്ന് പറയുന്നത് എത്രയാണ്? വൈ ലിമിറ്റഡ് 1,35 lakh, പ്ലാൻ ആൻഡ് മെഷീനറി 2 crore 50 lakh, ഫർണിച്ചർ 50 lakh, ഇൻവെസ്റ്റ്മെന്റ് 80 lakh, then ഇൻവെന്ററീസ് 2 crore 25 lakh, then സൺട്രി ഡെറ്റേഴ്സ് 50 lakh. ഇത്രയും അസറ്റ്സ് ആണ് വൈ ലിമിറ്റഡിന്റെ അസറ്റ്സ് എന്ന് പറയുന്നത് എക്സ് ലിമിറ്റഡ് ഏറ്റെടുക്കുന്നത്. കണ്ടോ, നമ്മളവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ അസറ്റ്സും അല്ലെ, നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ അസറ്റ്സും വൈ ലിമിറ്റഡിന്റെ എല്ലാ അസറ്റ്സും നമ്മളിവിടെ ഡെബിറ്റ് ചെയ്തു. ലാൻഡ് ആൻഡ് ബിൽഡിംഗ് ഉണ്ട്, പ്ലാൻ ആൻഡ് മെഷീനറി, ഫർണിച്ചർ, ഇൻവെസ്റ്റ്മെന്റ്, ഇൻവെന്ററി, സൺട്രി ഡെറ്റേഴ്സ്, ക്യാഷ് ആൻഡ് ബാങ്ക്, അഡ്വാൻസ് ടാക്സ് അക്കൗണ്ട്. അപ്പൊ ഏതൊക്കെയാണോ അവിടെ നമ്മൾ ആ ഒരു അസറ്റ് സൈഡിൽ കണ്ടിട്ടുള്ള അസറ്റ്സുകൾ എല്ലാം നമ്മൾ ഡെബിറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ഏതൊക്കെയാണോ നമ്മൾ ആ ഒരു ബാലൻസ് ഷീറ്റിലുള്ള ലയബിലിറ്റീസ് അതിനൊക്കെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യും വേണം. ഓക്കെ, ക്വസ്റ്റ്യനിൽ നോക്കാം. കണ്ടോ, ഇവിടെ ലയബിലിറ്റീസ് ഏതൊക്കെയാണോ അതിനൊക്കെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏതൊക്കെയാണ് ലയബിലിറ്റീസ് ഉള്ളത്? ഡിബഞ്ചേഴ്സ് ഉണ്ട്, അതേപോലെ ഡിബഞ്ചേഴ്സ് 1 crore, ഫിക്സഡ് ഡെപ്പോസിറ്റ് 50 lakh, സൺട്രി ക്രെഡിറ്റേഴ്സ് 55 lakh, ദെൻ പ്രൊവിഷൻ ഫോർ ടാക്സ് 30 lakh അല്ലെ. ഇത്രയും ഐറ്റംസ് നമ്മൾ എന്ത് ചെയ്യണം? ഇത്രയും ഐറ്റംസ് നമ്മൾ ക്രെഡിറ്റ് ചെയ്യണം. സോ അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കണ്ടോ, സൺട്രി ക്രെഡിറ്റേഴ്സ്, പ്രൊവിഷൻ ഫോർ ടാക്സ്, 10% ഡിബഞ്ചേഴ്സ്, ഫിക്സഡ് ഡെപ്പോസിറ്റ്, ഇത്രയും 4 ഐറ്റംസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ ക്രെഡിറ്റ് ചെയ്തു. അപ്പോൾ എല്ലാ ടേക്കൺ ഓവർ ചെയ്ത അസറ്റ്സിനെ ഡെബിറ്റ് ചെയ്തു, എല്ലാ ടേക്കൺ ഓവർ ചെയ്ത ലയബിലിറ്റീസിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. ഓക്കെ, പിന്നെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ലിക്വിഡേറ്റേഴ്സിനെയാണ്. ലിക്വിഡേറ്റേഴ്സ് ഓഫ് ട്രാൻസ്ഫറർ കമ്പനിനെ നമ്മൾ നെക്സ്റ്റ് നമ്മൾ ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അപ്പം ലിക്വിഡേറ്റേഴ്സ് ഓഫ് ട്രാൻസ്ഫറർ കമ്പനി, ഇവിടെ ട്രാൻസ്ഫറർ കമ്പനി എന്ന് പറഞ്ഞാൽ വൈ ലിമിറ്റഡ് ആണ്. അപ്പോൾ ലിക്വിഡേറ്റർ ഓഫ്
വൈ ലിമിറ്റഡ് എന്ന് പറയുന്നത് എത്രയാണോ പർച്ചേസ് കൺസിഡറേഷൻ അതിനാണ് നമ്മൾ ക്രെഡിറ്റ് ചെയ്യേണ്ടത്. പർച്ചേസ് കൺസിഡറേഷൻ നമ്മൾ കണ്ടതാണ് 5 crore 50 lakh ആണ് നമ്മുടെ പർച്ചേസ് കൺസിഡറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടോ, നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ എന്ന് പറയുന്നത് 5 crore 50 lakh ആണ്. സോ അതാണ് നമ്മൾ ലിക്വിഡേറ്റർ ഓഫ് വൈ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, എല്ലാ അസറ്റ്സിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു, എല്ലാ ടേക്കൺ ഓവർ ചെയ്യുന്ന ലയബിലിറ്റീസിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു, പിന്നെ ലിക്വിഡേറ്റേഴ്സ് ഓഫ് വൈ ലിമിറ്റഡിനെയും ക്രെഡിറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ ബാലൻസ് ചെയ്യുന്നു, ഡെബിറ്റും ക്രെഡിറ്റും നമ്മൾ ബാലൻസ് ചെയ്യുന്നു. സോ അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ക്രെഡിറ്റ് സൈഡിൽ 50 lakhന്റെ ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്. അതായത് ക്രെഡിറ്റ് ബാലൻസ് 50 lakh കുറവാണ്. സോ ആ 50 lakh എന്ന് പറയുന്നത് നമ്മൾ എന്തായിട്ട് എഴുതേണ്ടത്, ക്യാപിറ്റൽ റിസർവ് ബാലൻസിങ് ഫിഗർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പം ഡെബിറ്റും ക്രെഡിറ്റും നമ്മൾ ബാലൻസ് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ക്രെഡിറ്റ് ബാലൻസിലാണ് കുറവ്, അല്ലെങ്കിൽ ക്രെഡിറ്റ് സൈഡിലാണ് കുറവ് വന്നിട്ടുള്ളത്. സോ ആ ഡിഫറൻസിനെ നമ്മൾ ക്യാപിറ്റൽ റിസർവ് എന്ന് പറഞ്ഞിട്ടാണ് എഴുതുക. അപ്പൊ നമ്മൾ ഈ ഒരു ഇതിന്റെ ജേണൽ എൻട്രീസ് പറഞ്ഞ സമയത്ത് അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് പർച്ചേസിൽ നമ്മൾ ജേണൽ എൻട്രീസ് പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു കമ്പൈൻഡ് എൻട്രി ചെയ്യുന്ന സമയത്ത് ഡെബിറ്റും ക്രെഡിറ്റും ബാലൻസ് ചെയ്യുന്നു. അങ്ങനെ ഡെബിറ്റിലാണ് കുറവ് എന്നുണ്ടെങ്കിൽ, ഡെബിറ്റ് സൈഡിലാണ് കുറവ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഗുഡ്വിൽ എന്നുള്ളതാണ്, ഗുഡ്വിൽ എന്ന് പറഞ്ഞിട്ടാണ് ആ ഡിഫറൻസ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ ക്രെഡിറ്റ് സൈഡിലാണ് നമുക്ക് ഡിഫറൻസ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്യാപിറ്റൽ റിസർവ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഡിഫറൻസ് എഴുതുക എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഡെബിറ്റ് സൈഡിലാണ് കുറവ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഗുഡ്വിൽ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നു. അതുപോലെ തന്നെ ക്രെഡിറ്റ് സൈഡിലാണ് കുറവ് എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാപിറ്റൽ റിസർവ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പൊ ഇവിടെ ക്രെഡിറ്റ് സൈഡിലാണ് കുറവുള്ളത്, ക്രെഡിറ്റ് സൈഡിലാണ് ഡിഫറൻസ് കാണുന്നത്. സോ ആ ഡിഫറൻസിനെ നമ്മൾ ഇത് ക്യാപിറ്റൽ റിസർവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു എൻട്രി മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇതോടുകൂടി എന്ത് ചെയ്തു, നമ്മൾ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസിനെ നമ്മളെ എക്സ് ലിമിറ്റഡിലെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ നരേഷൻ എഴുതി അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ആർ ടേക്കൺ ഓവർ ആൻഡ് ദ എമൗണ്ട് ഓഫ് പർച്ചേസ് കൺസിഡറേഷൻ ഡ്യൂ. ഇനി നമ്മൾ നെക്സ്റ്റ് എൻട്രി ചെയ്തേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ ഡ്യൂ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ആ പർച്ചേസ് കൺസിഡറേഷൻ നമ്മൾ കൊടുക്കണം, പേയ്മെന്റ് നടത്തണം. ഇവിടെ പേയ്മെന്റ് നടത്തിയിട്ടുള്ളത് നമുക്ക് ക്വസ്റ്റ്യനിൽ കാണാൻ പറ്റും. പർച്ചേസ് കൺസിഡറേഷൻ കൊടുത്തുള്ള ഇക്വിറ്റി ഷെയർസ് രൂപത്തിലാണെന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ലിക്വിഡേറ്റർ ഓഫ് വൈ ലിമിറ്റഡിന് നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ കൊടുക്കുന്ന എൻട്രിയാണ് രണ്ടാമത്തെ നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, അവിടെ കാണാൻ പറ്റും ലിക്വിഡേറ്റർ ഓഫ് വൈ ലിമിറ്റഡ്, ഇവിടെ എന്താണോ ലിക്വിഡേറ്റർ ഓഫ് വൈ ലിമിറ്റഡിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തത് അതേ എമൗണ്ടിന് നമ്മളിവിടെ ഡെബിറ്റ് ചെയ്യുന്നു. അങ്ങനെ മാത്രമേ അത് ക്ലോസ് ചെയ്ത് പോകുള്ളൂ. ലിക്വിഡേറ്റർ ഓഫ് വൈ ലിമിറ്റഡ് 5 crore 50 lakh എന്തായിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്, പർച്ചേസ് കൺസിഡറേഷൻ കൊടുക്കുന്നത് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ രൂപത്തിലാണ് കൊടുക്കുന്നത്. അതും ക്വസ്റ്റ്യന് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, പർച്ചേസ് കൺസിഡറേഷൻ 5 crore 50 lakh ആണ്, അത് കൊടുക്കുന്നത് ഇക്വിറ്റി ഷെയർസ് രൂപത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇവിടെ ഇക്വിറ്റി ഷെയർസ് എന്നുള്ളത് നമ്മൾ കാണിച്ചിട്ടുള്ളത്. കണ്ടോ, ലിക്വിഡേറ്റർ ഓഫ് വൈ ലിമിറ്റഡ് അക്കൗണ്ട് ഡെറ്റർ ടു ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ 5 crore 50 lakh. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ അത് നമ്മൾ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് നമ്മൾ ഈ ഒരു എക്സ് ലിമിറ്റഡിന്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിലേക്ക് കൊണ്ടുവരുന്ന എൻട്രി എഴുതി. അതിനുശേഷം നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ എന്ന് പറയുന്നത് വൈ ലിമിറ്റഡ്, ലിക്വിഡേറ്റർ ഓഫ് വൈ ലിമിറ്റഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ എഴുതേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡിബഞ്ചേഴ്സിനെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഡിബഞ്ചേഴ്സിന് നമ്മൾ ക്വസ്റ്റ്യനിൽ നോക്കിയാൽ കാണാൻ പറ്റും. യെസ്, ഇവിടെ കാണാൻ പറ്റും, ഡിബഞ്ചർ ഹോൾഡേഴ്സ് ഓഫ് വൈ ലിമിറ്റഡ് വിൽ ബി ഇഷ്യൂഡ് ഇക്വിറ്റി ഷെയർസ് ഇൻ എക്സ് ലിമിറ്റഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഡിബഞ്ചർ ഹോൾഡേഴ്സിന് നമ്മൾ എല്ലാ ലയബിലിറ്റീസിനും അസറ്റ്സിനും നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ഡിബഞ്ചർ ഹോൾഡേഴ്സിനെ ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഏറ്റെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അവർക്ക് ഡിബഞ്ചർ ഹോൾഡേഴ്സിന് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇക്വിറ്റി ഷെയർ, എക്സ് ലിമിറ്റഡിലുള്ള ഇക്വിറ്റി ഷെയർസ് ആണ് ഡിബഞ്ചർ ഹോൾഡേഴ്സ് ഓഫ് വൈ ലിമിറ്റഡ് നമ്മൾ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. സോ ആ എൻട്രിയാണ് നമ്മൾ അടുത്തത് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ അതാണ് ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഡിബഞ്ചേഴ്സിനെ നമ്മൾ ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് അതിനെ ക്യാൻസൽ ചെയ്യണം. അപ്പോൾ ഓൾറെഡി നമ്മളെ എക്സ് ലിമിറ്റഡിന്റെ അക്കൗണ്ടിലാണ്, ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ എന്തുണ്ട്, ഈ ഡിബഞ്ചേഴ്സ് ഉണ്ടല്ലേ, അവർ ഏറ്റെടുത്തിട്ടുണ്ട്. സോ ഇതിനെന്ത് ചെയ്യണം, നമ്മൾ ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ടിലേക്ക് തിരിച്ചു കൊടുത്തിട്ട് ഇതിനെ ക്ലോസ് ചെയ്യണം. അപ്പൊ എന്താണ് 10% ഡിബഞ്ചേഴ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത് 1 crore ആണ് അല്ലെ. നമ്മളിവിടെ ഏറ്റെടുത്തത് എത്രയാണ്, 1 crore rupeesനാണ് അല്ലെ, ഇവിടെ കാണാൻ പറ്റും അല്ലെ. ഡിബഞ്ചേഴ്സ് 1 crore ആണ്. സോ ഈ 1 crore നമ്മൾ എന്ത് ചെയ്തു, ഡെബിറ്റ് ചെയ്തു ടു ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട്. അത് ഡിബഞ്ചർ ഹോൾഡേഴ്സിന് അക്കൗണ്ട് നമുക്ക് തിരിച്ചു കൊടുത്തു. അപ്പൊ നരേഷൻ എന്ന് പറയുന്നത് ട്രാൻസ്ഫർ ഓഫ് ഡിബഞ്ചേഴ്സ് ടേക്കൺ ഓവർ ഫ്രം വൈ ലിമിറ്റഡ് ടു ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ട്. അപ്പൊ അങ്ങനെ ഡിബഞ്ചേഴ്സിന് നമ്മൾ
ഡിബഞ്ചർ ഹോൾഡേഴ്സിന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഡിബഞ്ചർ ഹോൾഡേഴ്സിന് നമ്മൾ ഫൈനൽ സെറ്റിൽമെന്റ് നടത്താണ്. ഡിബഞ്ചർ ഹോൾഡേഴ്സിന് നമ്മൾ കൊടുക്കുന്നത് ഇക്വിറ്റി ഷെയർസ് രൂപത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് അടുത്ത എൻട്രി എന്ന് പറയുന്നത്. ഇവിടെ കാണാൻ പറ്റും ഡിബഞ്ചർ ഹോൾഡേഴ്സ് അക്കൗണ്ടഡ് ടു ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ. സോ 1 crore. അപ്പോൾ ഡിബഞ്ചർ ഹോൾഡേഴ്സ് നമ്മൾ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ എക്സ് ലിമിറ്റഡിലെ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റലാണ് കൊടുക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ നരേഷൻ എന്ന് പറയുന്നത് ഇഷ്യൂ ഓഫ് ഇക്വിറ്റി ഷെയർസ് ടു ഡിബഞ്ചർ ഹോൾഡേഴ്സ് ഓഫ് വൈ ലിമിറ്റഡ് ടു ഡിസ്ചാർജ് ഡിബഞ്ചേഴ്സ് ടേക്കൺ ഓവർ ഫ്രം വൈ ലിമിറ്റഡ്. സോ അതോടുകൂടി എന്ത് ചെയ്തു, ആ ഒരു എൻട്രിയും കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ ക്വസ്റ്റ്യനിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ, അതായത് സ്റ്റാറ്റ്യൂട്ടറി റിസർവ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഐറ്റംസ് നമുക്കുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി റിസർവ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. കണ്ടോ, ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് എന്ന് പറയുന്ന ഒരു ഐറ്റം, അതുപോലെ തന്നെ വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട് എന്ന് പറയുന്ന ഐറ്റം അല്ലെ. ഡെവലപ്മെന്റ് അലവൻസ് റിസർവ്, അതുപോലെ തന്നെ വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട്, ഇത് രണ്ടും സ്റ്റാറ്റ്യൂട്ടറി റിസർവ് എന്നാണ് പറയാം. അപ്പൊ ഇത്തരം സ്റ്റാറ്റ്യൂട്ടറി റിസർവിനെ നമ്മൾ കമ്പൈൻ ചെയ്യുന്ന ഒരു എൻട്രിയാണ് നമ്മൾ അടുത്ത് എഴുതുന്നത് അല്ലെ. അപ്പൊ ഈ രണ്ടും സ്റ്റാറ്റ്യൂട്ടറി റിസർവ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ സ്റ്റാറ്റ്യൂട്ടറി റിസർവിനെ നമ്മളൊരു കമ്പൈൻ ചെയ്തിട്ട് നമ്മളൊരു എൻട്രി ആക്കി നമ്മൾ എഴുതുന്നു എന്നുള്ളതാണ് അടുത്ത് നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് എന്ന് പറയുന്നത് 40 lakh ആണ്. അതുപോലെ തന്നെ വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട് എന്ന് പറയുന്നത് 15 lakh ആണ്. സോ ഇതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി റിസർവിനെയും നമ്മൾ ഒരൊറ്റ കമ്പൈൻഡ് എൻട്രി ആയിട്ട് നമ്മൾ ഇവിടെ എഴുതുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എൻട്രിയാണ് അമാൽഗമേഷൻ അഡ്ജസ്റ്റ്മെന്റ് അക്കൗണ്ട് ഡെറ്റർ ടു ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് ടു വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട്. അതിന്റെ എമൗണ്ട് നമ്മൾ കണ്ടതാണ്. ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് 40 lakh ആയിരുന്നു വൈ ലിമിറ്റഡിന്റെ. വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട് എന്ന് പറയുന്നത് 15 lakh ആയിരുന്നു. സോ ടോട്ടൽ 55 lakh ആണ് അമാൽഗമേഷൻ അഡ്ജസ്റ്റ്മെന്റിൽ നമ്മൾ ഡെബിറ്റ് ചെയ്യേണ്ടത്. ഇതാണ് അവസാന എൻട്രി, അമാൽഗമേഷൻ അഡ്ജസ്റ്റ്മെന്റ് ടു ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് ടു വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട്. നരേഷൻ ഇൻകോർപ്പറേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ടറി റിസർവ്. അപ്പം ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി റിസർവിനെ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന ഈ ഒരു ട്രാൻസ്ഫറി കമ്പനിയിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന ഒരു എൻട്രിയാണ് നമ്മൾ ലാസ്റ്റ് നമ്മൾ എഴുതിയത്. അപ്പൊ ഇത്രയാണ് ട്രാൻസ്ഫറി കമ്പനിയുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമ്മൾ എഴുതേണ്ട ഓപ്പണിംഗ് എൻട്രീസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസിനെ ഏറ്റെടുക്കുന്ന എൻട്രീസ് ആണ് ഫസ്റ്റ് നമ്മൾ എഴുതിയത് അല്ലെ. അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസിനെ ഏറ്റെടുക്കുന്ന എൻട്രി നമ്മൾ എഴുതി. അതിനുശേഷം നമ്മൾ എഴുതിയത് പർച്ചേസ് കൺസിഡറേഷൻ ലിക്വിഡേറ്റേഴ്സ് ഓഫ് വൈ ലിമിറ്റഡിന് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ രൂപത്തിൽ കൊടുക്കുന്ന എൻട്രി നമ്മൾ എഴുതി. പിന്നെ ഡിബഞ്ചർ ഹോൾഡേഴ്സിന് തിരിച്ചു കൊടുക്കുന്ന എൻട്രി നമ്മൾ എഴുതി. പിന്നെ ഡിബഞ്ചർ ഹോൾഡേഴ്സ് നമ്മൾ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ ഇഷ്യൂ ചെയ്യുന്ന എൻട്രി നമ്മൾ എഴുതി. ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത് പറയുന്നത് ഈ പറയുന്ന രണ്ട് ഡെവലപ്മെന്റ് അലവൻസ് റിസർവും വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ടും. സോ ഇത് സ്റ്റാറ്റ്യൂട്ടറി റിസർവ് ആയതുകൊണ്ട് ഇത് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന ഒരു എൻട്രി നമ്മൾ ഈ ഒരു രൂപത്തിൽ എഴുതി. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഓപ്പണിംഗ് എൻട്രീസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ബാലൻസ് ഷീറ്റ് ആണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ബാലൻസ് ഷീറ്റ് ഓഫ് എക്സ് ലിമിറ്റഡ് ആഫ്റ്റർ അമാൽഗമേഷൻ. അപ്പൊ അമാൽഗമേഷൻ ശേഷമുള്ള ബാലൻസ് ഷീറ്റ് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ന്യൂ കമ്പനീസ് ആക്ട് പ്രകാരം നമുക്കറിയാം അതിന്റെ ബാലൻസ് ഷീറ്റിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഈ ഒരു രൂപത്തിലായിരിക്കും. പർട്ടിക്കുലർസ് കോളം, നോട്ട് നമ്പർ, പിന്നെ ഒരു എമൗണ്ട് കോളം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇത് വെർട്ടിക്കൽ ഫോമിലായിരിക്കും നമ്മൾ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുക. ആദ്യം നമ്മൾ ലയബിലിറ്റീസ് കാണിക്കും, അതിന് ശേഷമായിരിക്കും നമ്മൾ അസറ്റ്സ് കാണിക്കാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് നോക്കാം, ഇക്വിറ്റി ആൻഡ് ലയബിലിറ്റീസ് ആണ് ഫസ്റ്റ് എഴുതാൻ പോകുന്നത്. സോ ഇക്വിറ്റി ആൻഡ് ലയബിലിറ്റീസ് എഴുതുന്ന ഫസ്റ്റ് ആയിട്ടാണ് ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ആ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടിൽ വരുന്ന രണ്ട് ഐറ്റംസ് ആണ് ഷെയർ ക്യാപിറ്റലും റിസർവ്സ് ആൻഡ് സർപ്ലസും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ ഷെയർ ക്യാപിറ്റലാണ് നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്. സോ ഇവിടെ നോട്ട് നമ്പർ 1 എന്ന് കൊടുത്തു. നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. കാരണം നമ്മൾ ന്യൂ കമ്പനീസ് ആക്ട് പ്രകാരം നമ്മൾ ബാലൻസ് ഷീറ്റിൽ സ്പ്ലിറ്റ് അപ്പ് നമ്മൾ ചെയ്താൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ബാലൻസ് ഷീറ്റിൽ കാണിക്കാറില്ല. കാരണം വളരെ കറക്റ്റ് ആയിട്ടുള്ള ഫൈനൽ എമൗണ്ട് മാത്രമേ നമ്മൾ ബാലൻസ് ഷീറ്റിൽ റെക്കോർഡ് ചെയ്യുള്ളൂ. ബാക്കിയുള്ള അതിന്റെ സ്പ്ലിറ്റ് അപ്പും ഡീറ്റെയിൽഡ് ആയ ഇൻഫർമേഷൻ നമ്മൾ നോട്ട്സ് ടു അക്കൗണ്ട്സ് എന്ന് പറയുന്ന മറ്റൊരു അക്കൗണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അഡ്ജസ്റ്റ്മെന്റ്സ് നമ്മൾ അവിടെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ഇപ്പൊ ഇവിടെ നമ്മൾ എന്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ഫൈനൽ എമൗണ്ട് മാത്രമേ നമ്മൾ ഇവിടെ ഈ ഒരു ബാലൻസ് ഷീറ്റ് എഴുതാൻ പാടുള്ളൂ. അത് ന്യൂ കമ്പനീസ് ആക്ട് പ്രകാരം അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഷെയർ ക്യാപിറ്റലിന്റെ സ്പ്ലിറ്റ് അപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ 1 എന്ന് കൊടുത്തു, നോട്ട് നമ്പർ 1 എന്ന് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു നോട്ട്സ് ടു അക്കൗണ്ട്സ് എന്ന് പറയുന്ന അക്കൗണ്ട് സെപ്പറേറ്റ് നമ്മൾ കീപ്പ് ചെയ്യണം. ഓക്കെ, അതിന്റെ സ്പ്ലിറ്റ് അപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ഷെയർ ക്യാപിറ്റൽ, ഓതറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ ഇത് നമുക്ക് തന്നിട്ടില്ല. ഇഷ്യൂഡ്, സബ്സ്ക്രൈബ്ഡ് ആൻഡ് ഫുള്ളി പെയ്ഡ് അപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നിച്ച് എഴുതിയിട്ട് നമ്മൾ ഇവിടെ എത്ര ഷെയർ ക്യാപിറ്റൽ ആണ് എക്സ് ലിമിറ്റഡിൽ ഉള്ളത് എന്നുള്ളതാണ്, എക്സ് ലിമിറ്റഡ് എത്ര ഇഷ്യൂ ചെയ്തു എന്നുള്ളതാണ് ഇവിടെ കാണിക്കേണ്ടത്. അപ്പൊ നമുക്ക് ടോട്ടൽ 1,20,00,000 ഷെയർസ്, ഇക്വിറ്റി ഷെയർസ് ആണ്
എക്സ് ലിമിറ്റഡ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അത് എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ ആയിട്ട് നമ്മൾ ഇഷ്യൂ ചെയ്തത് എത്രയാണ്? പർച്ചേസ് കൺസിഡറേഷൻ ആയിട്ട് നമുക്കറിയാം 5,50,00,000 വാല്യൂ ഉള്ള ഷെയർസ് ആണ് ഇഷ്യൂ ചെയ്തത് അല്ലെ. നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ കൊടുത്ത് 5,50,00,000 ആണ്. ഒരു ഷെയറിന്റെ വാല്യൂ 10 rupees ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 5,50,00,000 ഡിവൈഡ് ബൈ 10 എന്ന് പറഞ്ഞാൽ 55 lakh ഷെയർസ് ആണ് നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ ആയിട്ട് നമ്മൾ ഇഷ്യൂ ചെയ്തത്. ഓക്കെ, പിന്നെ നമ്മൾ ഡിബഞ്ചേഴ്സ് അല്ലെ, ഡിബഞ്ചേഴ്സിനും നമ്മൾ ഇഷ്യൂ ചെയ്തത് എന്താണ്? നമ്മൾ കാണാം, ഡിബഞ്ചേഴ്സിന് നമ്മൾ ഡിസ്ചാർജ് ചെയ്തത് അല്ലെ, ഡിബഞ്ചേഴ്സിന് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ കൊടുത്തിട്ടാണ്. എത്ര കൊടുത്തത്? 1 crore ടോട്ടൽ കൊടുത്തത്. ഒരു ഡിബഞ്ചറിന്റെ വാല്യൂ 10 rupees ആണ്. അപ്പൊ അങ്ങനെയാവുമ്പോൾ 1 crore ഡിവൈഡഡ് ബൈ 10 എന്ന് പറയുമ്പോൾ 10 lakh ഇക്വിറ്റി ഷെയർസ് ആണ് ഡിബഞ്ചർ ഹോൾഡേഴ്സിന് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും ശ്രദ്ധിക്കുക, 55 lakh ഷെയർസ് നമ്മൾ പർച്ചേസ് കൺസിഡറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഡിബഞ്ചർ ഹോൾഡേഴ്സിന് നമ്മൾ ഇക്വിറ്റി ഷെയർ രൂപത്തിൽ 10 lakh കൊടുത്തിട്ടുണ്ട്. അപ്പൊ എത്രയായി? 55 lakh പ്ലസ് 10 lakh, അതായത് 65 lakh ഷെയർസ് ആയി. പിന്നീട് ഇതാണ് നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. പിന്നെ നിലവിൽ ഈ ഒരു എക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിൽ എത്ര ഷെയർസ് ഉണ്ട് എന്നുള്ളതാണ്. 55 lakh ഷെയർസ് ഉണ്ട്. നമ്മൾ ക്വസ്റ്റ്യൻ നോക്കിയാൽ കാണാൻ പറ്റും. നിലവില് എക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ ട്രാൻസ്ഫറി കമ്പനിന്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ കണ്ടോ 5,50,00,000 എന്ന് പറഞ്ഞാൽ 10 രൂപയാണ് ഷെയറിന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 5,50,00,000 ഡിവൈഡ് ബൈ 10 എന്ന് പറഞ്ഞാൽ 55 lakh ഷെയർസ് ആണ് ഓൾറെഡി എക്സ് ലിമിറ്റഡിൽ ഉണ്ട് അല്ലെ. എക്സ് ലിമിറ്റഡ് ഓൾറെഡി 55 lakh ഷെയർസ് ഉണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് 65 lakh ഷെയർസും കൂടി കമ്പനി ഇഷ്യൂ ചെയ്തിട്ടുണ്ട് അല്ലെ. 65 lakh ഷെയർസ് എന്തിനൊക്കെയാണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്? 55 lakh എന്ന് പറഞ്ഞാൽ പർച്ചേസ് കൺസിഡറേഷൻ ആണ് ഇഷ്യൂ ചെയ്തു. 10 lakh എന്ന് പറയുന്നത് ഡിബഞ്ചർ ഹോൾഡേഴ്സിന് ഇക്വിറ്റി ഷെയർസ് ആയിട്ട് ഇഷ്യൂ ചെയ്തു. അങ്ങനെയാണ് 65 lakh എക്സ്ട്രാ ഇഷ്യൂ ചെയ്തതും പ്ലസ് ഈ ഒരു 55 lakh എക്സ് ലിമിറ്റഡ് ഉള്ളതും. അപ്പൊ 55 lakh പ്ലസ് 65 lakh എന്ന് പറയുമ്പോൾ ടോട്ടൽ എത്ര വരും? 1 crore 20 lakh ഷെയർസ്, 1 crore 20 lakh ഷെയർസ് ആണ് ടോട്ടൽ എന്തായിട്ട് വരിക? ടോട്ടൽ ഷെയർസ് ആയിട്ട് എക്സ് ലിമിറ്റഡ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കണ്ടോ, ടോട്ടൽ ഷെയർസ് ഇഷ്യൂ ചെയ്തത് 1 crore 20 lakh ഇക്വിറ്റി ഷെയർസ് ഓഫ് ₹10 ഈച്ച്. പക്ഷെ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് 55 lakh പർച്ചേസ് കൺസിഡറേഷൻ അത് പറഞ്ഞിട്ടുണ്ട്, 10 lakh ഡിബഞ്ചേഴ്സ് കൊടുക്കാൻ ഡിസ്ചാർജ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു കാര്യം കൂടി ഇതിൽ പെടുന്നുണ്ട്, ഇവിടെ മിസ്സിംഗ് ആണ്. അതായത് ആൾറെഡി എക്സ് ലിമിറ്റഡിൽ ഒരു 55 lakh ഷെയർസും കൂടി ഉണ്ട് അല്ലെ. അപ്പോഴാണ് എന്ത് ചെയ്യുക? അത് 1 crore 20 lakh ആവുള്ളൂ. 55 പ്ലസ് 10 പ്ലസ് 55 lakh എന്നും കൂടി വരും. 55 lakh എന്ന് പറയുന്നത് എന്താണ്? അത് നിലവിൽ എക്സ് ലിമിറ്റഡിൽ ഉള്ള ഇക്വിറ്റി ഷെയർസ് ആണ്. അപ്പൊ അങ്ങനെയാണ് 1 crore 20 lakh ഷെയർസ് എന്ന് വരിക. സോ ഒരു ഷെയറിന് 10 രൂപയാകുമ്പോൾ ടോട്ടൽ 12 crore ആണ് ഇക്വിറ്റി ഷെയർസിന്റെ വാല്യൂ എന്ന് പറയുന്നത്. 12 crore ആണ് നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ ബാലൻസ് ഷീറ്റിൽ എടുക്കുക. ഓക്കെ, 12 crore. ഇനി നമ്മൾ എടുക്കേണ്ടത് എന്താ വെച്ചാൽ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടിൽ വരുന്ന നെക്സ്റ്റ് ആയിട്ട് ആണ് റിസർവ് ആൻഡ് സർപ്ലസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ നോട്ട് നമ്പർ 2 എന്ന് കൊടുത്തു. സോ അതിന്റെ സ്പ്ലിറ്റ് അപ്പ് നമുക്ക് നോട്ട്സ് ടു അക്കൗണ്ട്സിൽ കാണാൻ പറ്റും. അപ്പൊ എന്തൊക്കെയാണ് റിസർവ്സ് ആൻഡ് സർപ്ലസിൽ വരേണ്ടത് നോക്കാം. ഒന്ന് നമ്മൾ ക്യാപിറ്റൽ റിസർവ് ആണ്. അപ്പൊ ഈ ക്യാപിറ്റൽ റിസർവ് എവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്? 50 lakh. അതായത് നമ്മൾ ഇവിടെ ട്രാൻസ്ഫറി കമ്പനിന്റെ ജേണൽ എൻട്രീസ് ചെയ്ത സമയത്ത്, അതായത് ഇവിടെ കാണാൻ പറ്റും, നമ്മളൊരു കമ്പൈൻഡ് ജേണൽ എൻട്രി, അതായത് അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് നമ്മൾ ടേക്കൺ ഓവർ ചെയ്യുന്ന സമയത്ത് ഒരു കമ്പൈൻഡ് എൻട്രി എഴുതി. അപ്പൊ അസറ്റിനെയും അതായത് ഡെബിറ്റിനെയും ക്രെഡിറ്റിനെയും നമ്മൾ ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് ക്രെഡിറ്റ് സൈഡിൽ ഒരു ബാലൻസിങ് ഫിഗർ കിട്ടിയിട്ടുണ്ട് അല്ലെ. ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ ഒരു ഡിഫറൻസ്, അതായത് ബാലൻസിങ് ഫിഗർ ക്യാപിറ്റൽ റിസർവ് എന്ന് പറഞ്ഞിട്ട് 50 lakh നമ്മൾ എഴുതിയിട്ടുണ്ട്. സോ ഈ 50 lakh ക്യാപിറ്റൽ റിസർവ് ആണ് നമ്മൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു 50 ക്യാപിറ്റൽ റിസർവ് എന്ന് പറയുന്നത് 50 lakh. സോ അവിടെ വരുന്ന ആ ഒരു ജേണൽ എൻട്രിയിൽ എഴുതിയതിൽ ആ ഡെബിറ്റും ക്രെഡിറ്റും നമ്മൾ ഡിഫറൻസ് വന്നതിൽ ആ ഡിഫറൻസ് ആണ് നമ്മൾ ക്യാപിറ്റൽ റിസർവ് ആയിട്ട് ഇവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു ജനറൽ റിസർവ് കാണാൻ പറ്റും. ഈ ജനറൽ റിസർവ് എന്ന് പറയുന്നത് നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ഈ ജനറൽ റിസർവ് എന്ന് പറയുന്നത് എക്സ് ലിമിറ്റഡിൽ ഉള്ള ജനറൽ റിസർവ് ആണ് എന്ന് കാണാൻ പറ്റും. ഓക്കെ,
ആണോ? റിസർവ്സ് ആൻഡ് സർപ്ലസിൽ എക്സ് ലിമിറ്റഡിൽ എന്ത് വരുന്നുണ്ട്? ജനറൽ റിസർവ് എന്ന് പറയുന്നിട്ട് ഒരു 1,70,00,000 ഉണ്ട് അല്ലെ? 1,70,00,000 എന്ന് പറഞ്ഞാൽ ഓൾറെഡി എക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയിലുള്ള ജനറൽ റിസർവ് ആണ് അല്ലെ? ആ 1,70,00,000 എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ എടുക്കണം. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മൾ വരുന്ന റൈറ്റാണ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് എന്ന് പറയുന്ന 70 lakh എന്ന് പറയുന്നത്. അതും എന്താണ്? ഈ ഓൾറെഡി എക്സ് ലിമിറ്റഡിലുള്ള ഈ ഒരു എമൗണ്ട് ആണ് 70 lakh എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ എടുക്കണം. പിന്നെ എന്തുണ്ട്? വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട് എന്ന് പറയുന്ന ഒരു എമൗണ്ട് ഉണ്ട് 30 lakh. അതും നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു എക്സ് ലിമിറ്റഡിന്റെ ബാലൻസ് ഷീറ്റിൽ നമ്മൾ എടുക്കണം. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ എന്താണ്? ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് ജനറൽ റിസർവ് 1,70,00,000 നമ്മൾ എടുത്തു കണ്ടതാണ്. പിന്നീട് എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് 70 lakh നമ്മൾ എടുത്തിട്ടുണ്ടാവും. നോക്കാം, യെസ്, ഇവിടെ കാണാൻ പറ്റും. ആണോ? ക്യാപിറ്റൽ റിസർവ് ഓൾറെഡി എടുത്തു, ജനറൽ റിസർവ് 1,70 lakh എടുത്തു. ദെൻ നമ്മൾ പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് 70 lakh നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള എന്താണ്? ഡെവലപ്മെന്റ് അലവൻസും വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ടും എടുത്തിട്ടുണ്ട്. അപ്പൊ ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് എന്ന് പറയുന്നത് 40 lakh ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് ശരിക്കും എക്സ് ലിമിറ്റഡിൽ ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് ഇല്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് എന്ന് പറഞ്ഞാൽ എക്സ് ലിമിറ്റഡിൽ ഇല്ല, വൈ ലിമിറ്റഡിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതേപോലെ തന്നെ വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട് എന്ന് പറയുന്നത് അവിടെ രണ്ടിലുണ്ട്. എക്സ് ലിമിറ്റഡിൽ 30 lakh വൈ ലിമിറ്റഡിൽ 15 lakh ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി റിസർവിന്റെ കേസിൽ സ്റ്റാറ്റ്യൂട്ടറി റിസർവ് എമൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ ഇത് ട്രാൻസ്ഫറി കമ്പനിന്റെ ബാലൻസ് ഷീറ്റിലും കൂടി എടുക്കണം എന്നുള്ളതാണ്. അപ്പൊ സാധാരണ അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് മെർജറിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇത് നമ്മൾ ഇത്തരം ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന്റെ ഫണ്ട് എന്ന് പറയുന്നത് അത് അമാൽഗമേറ്റ് ചെയ്യുന്ന കമ്പനിന്റെ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സ് അക്കൗണ്ടിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒരിക്കലും അത് ട്രാൻസ്ഫറി കമ്പനിന്റെ ബാലൻസ് ഷീറ്റ് നമ്മൾ എടുക്കാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സ്റ്റാറ്റ്യൂട്ടറി റിസർവിന്റെ കേസിൽ അത് അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് പർച്ചേസ് ആണ് എന്നുണ്ടെങ്കിൽ ഇത്തരം സ്റ്റാറ്റ്യൂട്ടറി റിസർവ് നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ട്രാൻസ്ഫറി കമ്പനിന്റെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് അത് ബാലൻസ് ഷീറ്റിൽ നമ്മൾ എടുക്കണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് എന്ന് പറയുന്നത് ഇത് വൈ ലിമിറ്റഡിന്റെ എമൗണ്ട് ആയിട്ട് കൂടി നമ്മൾ 40 lakh നമ്മൾ അവിടെ ആ ഒരു ബാലൻസ് ഷീറ്റിൽ എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തൊരായിട്ടാണ് വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട് 30 lakh മാത്രമേ ഉള്ളൂ എക്സ് ലിമിറ്റഡ് ഉള്ളത്. ശരിക്കും 30 lakh മാത്രം നമ്മൾ ഒരു അമാൽഗമേഷൻ നേച്ചർ ഓഫ് മെർജർ ആണെന്നുണ്ടെങ്കിൽ 30 lakh മാത്രമേ എടുക്കുള്ളൂ. പക്ഷേ അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് പർച്ചേസ് ആവുമ്പോൾ ഇത് സ്റ്റാറ്റ്യൂട്ടറി റിസർവ് ആയതുകൊണ്ടും നമ്മൾ ഈ ഒരു എമൗണ്ട് വൈ ലിമിറ്റഡിന്റെ 50 lakh കൂടി നമ്മൾ എടുത്തിട്ട് ടോട്ടൽ ചെയ്തിട്ടാണ് ബാലൻസ് ഷീറ്റിൽ കാണിക്കും. അപ്പൊ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് 40 lakh എടുത്തിട്ടുണ്ടാവും. വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് 30 + 15 45 lakh നമ്മൾ അവിടെ ബാലൻസ് ഷീറ്റിൽ എടുത്തതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ കാണാൻ പറ്റും കണ്ടോ? വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട് എന്ന് പറയുന്നത് 30 lakh + 15 lakh ആണ്. ഇവിടെ മിസ്റ്റേക്ക് ആണ്, 5 lakh അല്ല 15 lakh ആണ്. നമ്മുടെ കണ്ടു ബാലൻസ് ഷീറ്റിൽ 15 lakh ആണ്. അപ്പൊ 30 lakh + 15 lakh എന്ന് പറയുമ്പോൾ 45 lakh ആണ് വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഡെവലപ്മെന്റ് അലവൻസ് റിസർവ് എന്ന് പറയുന്നത് 40 lakh ആണ്. അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു ഡെവലപ്മെന്റ് അലവൻസ് റിസർവും വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ടും നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി റിസർവ് എന്നുള്ള കാറ്റഗറിയിൽ പെട്ടതുകൊണ്ട് അമാൽഗമേഷൻ ഇൻ ദ നേച്ചർ ഓഫ് പർച്ചേസിൽ വരുമ്പോൾ ഈ രണ്ട് ഐറ്റംസും നമ്മൾ ട്രാൻസ്ഫറി കമ്പനിയുടെ ബാലൻസ് ഷീറ്റിലും നമ്മൾ എടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രണ്ട് ഐറ്റംസ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ അതിൽ ഉള്ളത് തന്നെയാണ്. ക്യാപിറ്റൽ റിസർവ് നമ്മൾ ആ ഡിഫറൻസിൽ വന്ന അതാണ് നമ്മൾ എടുത്തത്. ജനറൽ റിസർവ് നമ്മൾ ഈ ഒരു എക്സ് ലിമിറ്റഡിന്റെ ബാലൻസ് ഷീറ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ് ജനറൽ റിസർവ്. പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും എക്സ് ലിമിറ്റഡിന്റെ ബാലൻസ് ഷീറ്റ് ഓൾറെഡി ഉള്ള എമൗണ്ട് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യം മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ റിസർവ്സും സർപ്ലസ് നമ്മൾ ടോട്ടൽ ചെയ്യുന്നു. സോ ടോട്ടൽ നമുക്ക് കിട്ടുക 3,75 lakh എന്നുള്ളതാണ്. സോ അതാണ് നമ്മൾ ഇവിടെ ബാലൻസ് ഷീറ്റിൽ 3,75 lakh കാണിച്ചുള്ളത്. ഇനി നമ്മൾ അപ്പോൾ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ നോൺ കറന്റ് ലയബിലിറ്റീസ് ആണ് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പോൾ നോൺ കറന്റ് ലയബിലിറ്റീസിൽ വരുന്ന ഒരു ഫസ്റ്റ് ആയിട്ടാണ് ലോങ് ടേം ബോറോവിങ്സ് എന്ന് പറയുന്നത്. സോ അതിന് നമ്മൾ മൂന്നാമത്തെ നോട്ട് നമ്പർ കൊടുത്തു. സോ
എന്താണ് ഈ ലോങ് ടേം ബോറോവിങ്സിൽ വരുന്നത് നോക്കാം. സോ ലോങ് ടേം ബോറോവിങ്സിൽ നമുക്ക് ക്വസ്റ്റ്യൻ നമുക്കറിയാം 10% ഡിബഞ്ചേഴ്സ് ഉണ്ട് എന്നുള്ളത് അല്ലേ. 10% ഡിബഞ്ചേഴ്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അതായത് എക്സ് ലിമിറ്റഡിന്റെ ബാലൻസ് ഷീറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, 10% ഡിബഞ്ചേഴ്സ് എക്സ് ലിമിറ്റഡിലുണ്ട്. എത്രയാണ്? 2 crore ആണുള്ളത്. സോ അതാണ് നമ്മൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, കണ്ടോ, 10% ഡിബഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ 2 crore നമ്മൾ എക്സ് ലിമിറ്റഡിലുള്ള ഡിബഞ്ചേഴ്സിന്റെ എമൗണ്ട് കാണിച്ചിട്ടുണ്ട്. സോ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു, ബാലൻസ് ഷീറ്റിൽ നമ്മൾ ഇവിടെ കാണിക്കുന്നു. ലോങ് ടേം ബോറോയിങ്സ് 2 crore. ഇതിന് അടുത്തായിട്ടാണ് എന്ത്, നോൺ കറണ്ട് ലയബിലിറ്റീസ് വരുന്നതായിട്ടാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. സോ അതിന് നോട്ട് നമ്പർ 4 എന്ന് കൊടുത്തു. സോ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് സ്പ്ലിറ്റ് അപ്പ് ഇവിടെ കൊടുത്തു. ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നമുക്ക് എക്സ് ലിമിറ്റഡിൽ 75 lakh ഉണ്ട്, വൈ ലിമിറ്റഡിൽ 50 lakh ഉണ്ട്. നമുക്ക് ക്വസ്റ്റ്യനിൽ നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ, ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് എക്സ് ലിമിറ്റഡ് 75 lakh, വൈ ലിമിറ്റഡ് 50 lakh. സോ ടോട്ടൽ എന്ന് പറയുന്നത് 125 lakh ആണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇവിടെ ബാലൻസ് ഷീറ്റിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഫിക്സഡ് ഡെപ്പോസിറ്റ് 1,25 lakh. അപ്പം നോൺ കറണ്ട് ലയബിലിറ്റീസ് കഴിഞ്ഞു. ഇനി നമ്മൾ ബാലൻസ് ഷീറ്റിൽ ഫോർമാറ്റിൽ വരുന്ന ഐറ്റാണ് കറണ്ട് ലയബിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ഇവിടെ കറണ്ട് ലയബിലിറ്റീസ് ഉള്ളത് നോക്കാം. അപ്പോൾ പ്രധാനമായിട്ട് നമുക്ക് ട്രേഡ് പേയബിൾസ് ഉണ്ട്, പ്രൊവിഷൻ ഫോർ ടാക്സ് ഉണ്ട്. അപ്പോൾ ട്രേഡ് പേയബിൾസ് നമ്മൾ നോട്ട് നമ്പർ 5 എന്ന് കൊടുത്തു. സോ നമ്മൾ അതിന്റെ സ്പ്ലിറ്റ് അപ്പ് ഇവിടെ കാണിക്കണം. അപ്പൊ ട്രേഡ് പേയബിൾസിൽ നമുക്ക് ഏതൊക്കെ ഉള്ളത് നമ്മൾ ക്വസ്റ്റ്യനിൽ നോക്കാം. സൺട്രി ക്രെഡിറ്റേഴ്സ്, നമുക്ക് ബിൽസ് പേയബിളും ക്വസ്റ്റ്യനിലുണ്ട്. സൺട്രി കണ്ടോ, ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, നമ്മളെ ക്വസ്റ്റ്യനിലുള്ള ഐറ്റാണ്. കണ്ടോ, ബിൽസ് പേയബിൾ എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ സൺട്രി ക്രെഡിറ്റേഴ്സ് എന്നുള്ള ഐറ്റം ആണ്. അപ്പൊ ക്രെഡിറ്റേഴ്സ് എത്രയാണ്? ടോട്ടൽ 50 lakh പ്ലസ് 55 lakh, 1,10 lakh ഉണ്ട്. പിന്നെ ബിൽസ് പേയബിൾ എന്ന് പറയുന്നത് 30 lakh ഉണ്ട്. സോ അത് രണ്ടാണ് നമ്മളിവിടെ ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടുള്ളത്. കണ്ടോ, സൺട്രി ക്രെഡിറ്റേഴ്സ് 1,05 lakh, ബിൽസ് പേയബിൾ എന്ന് പറയുന്നത് 30 lakh. അപ്പൊ ടോട്ടൽ എന്ന് പറയുന്നത് 1,35 lakh ആണ് ട്രേഡ് പേയബിൾസ് എന്ന് പറയുന്നത്. സോ അതാണ് നമ്മൾ ഇവിടെ ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടുള്ളത്. ട്രേഡ് പേയബിൾസ് 1,35 lakh. പിന്നെ നമുക്ക് ക്വസ്റ്റ്യനിലുള്ള മറ്റൊരു കറണ്ട് ലയബിലിറ്റിയാണ് പ്രൊവിഷൻ ഫോർ ടാക്സ് എന്ന് പറയുന്നത്. പ്രൊവിഷൻ ഫോർ ടാക്സ് നമ്മൾ ക്വസ്റ്റ്യനിൽ നോക്കാം. പ്രൊവിഷൻ ഫോർ ടാക്സ് എത്രയാണെന്നുള്ളത് കണ്ടോ, ഇവിടെ പ്രൊവിഷൻ ഫോർ ടാക്സ് എന്ന് പറയുന്നത് 40 lakh പ്ലസ് 30 lakh, എത്രയാണ്? 70 lakh ആണ്. സോ അതാണ് നമ്മൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. പ്രൊവിഷൻ ഫോർ ടാക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടുണ്ടോ. പ്രൊവിഷൻ ഫോർ ടാക്സ് 70 lakh. അപ്പൊ ഇത്രയാണ് എന്ത് നമ്മൾ ഈ ഒരു ബാലൻസ് ഷീറ്റിന്റെ ഇക്വിറ്റി ആൻഡ് ലയബിലിറ്റീസിൽ വരുന്നത്. ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട്, നോൺ കറണ്ട് ലയബിലിറ്റീസ്, പിന്നെ കറണ്ട് ലയബിലിറ്റീസ്. ഓക്കെ, അപ്പൊ ഫോർമാറ്റ് ഇങ്ങനെയാണ് നമ്മൾ ആ ബാലൻസ് ഷീറ്റിന്റെ ഫോർമാറ്റിൽ വരിക. സോ എല്ലാ ഐറ്റംസ് മാത്രം നമ്മുടെ എഴുതിയാൽ മതി. ബാലൻസ് ഷീറ്റിന്റെ ഫോർമാറ്റിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും, പക്ഷെ എല്ലാ ഐറ്റംസ് നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. അപ്പം ടോട്ടൽ നമ്മൾ ലയബിലിറ്റീസ് എത്ര കിട്ടുക? 20,05 lakh എന്നുള്ളതാണ് കിട്ടുക. 21,05 lakh എന്നുള്ളത് കിട്ടും. ഇനി നമ്മൾ അസറ്റ്സ് ആണ് റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പൊ അസറ്റ്സിൽ നമ്മൾ ഫസ്റ്റ് റെക്കോർഡ് ചെയ്യേണ്ടത് നോൺ കറണ്ട് അസറ്റ്സും പിന്നെ കറണ്ട് അസറ്റ്സും ആണ്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ നോൺ കറണ്ട് അസറ്റ്സ് ആണ്. അപ്പൊ നോൺ കറണ്ട് അസറ്റ്സിൽ തന്നെ ഫിക്സഡ് അസറ്റ്സ് ആണ്. ഫിക്സഡ് അസറ്റ്സിൽ ടാഞ്ചിബിൾ ഉണ്ട്, ഇൻടാഞ്ചിബിൾ ഉണ്ട്. അപ്പൊ നമ്മൾ ടാഞ്ചിബിൾ അസറ്റ്സ് ആണ് ഫസ്റ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പൊ അതിന് നോട്ട് നമ്പർ 6 എന്ന് കൊടുത്തു. ദെൻ അതിന്റെ സ്പ്ലിറ്റ് അപ്പ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ ടാഞ്ചിബിളില് എന്തൊക്കെയാണ്? നമുക്ക് ടാഞ്ചിബിൾ, അത് കാണാൻ പറ്റാവുന്ന അസറ്റ്സ് ഏതൊക്കെയാണ്? ലാൻഡ് ആൻഡ് ബിൽഡിംഗ്, പ്ലാന്റ് ആൻഡ് മെഷീനറി, ഫർണിച്ചർ. ഏതോ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈ 3 അസറ്റ്സ് ആയിരിക്കും നമുക്ക് ടാഞ്ചിബിൾ അസറ്റ്സ് എന്ന് പറയുന്നത് വരും. ലാൻഡ് ആൻഡ് ബിൽഡിംഗ് ഇതിന് ടോട്ടലാണ് 2,15 lakh പ്ലസ് 1,35 lakh. ദെൻ പ്ലാന്റ് ആൻഡ് മെഷീനറി എന്ന് പറയുന്നത് 4 crore പ്ലസ് 2,50 lakh. ദെൻ ഫർണിച്ചർ എന്ന് പറയുന്നത് 75 lakh പ്ലസ് 50 lakh. അല്ലെ, ഈ 3 അസറ്റ്സ് ആണ് ടാഞ്ചിബിൾ അസറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ലാൻഡ് ആൻഡ് ബിൽഡിംഗ് 3,50 lakh, പ്ലാന്റ് ആൻഡ് മെഷീനറി 6,50 lakh. ഇത് എക്സ് ലിമിറ്റഡിന്റെയും വൈ ലിമിറ്റഡിന്റെയും കമ്പൈൻഡ് ആയിട്ടുള്ള അസറ്റ്സ് ആണ് കേട്ടോ നമ്മൾ എഴുതേണ്ടത്. പിന്നെ ഫർണിച്ചർ എന്ന് പറയുന്നത് 1,25 lakh. അപ്പൊ ഇത്രയാണ് എന്ത് ഫിക്സഡ് അസറ്റ്സ്, അതായത് ടാഞ്ചിബിൾ അസറ്റ്സിൽ വരുന്നത്. സോ ഞാൻ ടോട്ടൽ ചെയ്യുന്നു 11,25 lakh. അതാണ് നമ്മളിവിടെ ബാലൻസ് ഷീറ്റിൽ നമ്മൾ എടുക്കേണ്ടത്, 11,25 lakh. ഇനി നമ്മൾ ഫിക്സഡ് അസറ്റ്സ് വരുന്ന ഐറ്റാണ് നോൺ കറണ്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ നോൺ കറണ്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ഐറ്റം നമ്മുടെ ക്വസ്റ്റ്യനിലുണ്ട് അല്ലെ. ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞതാണ്. കണ്ടോ, ഇൻവെസ്റ്റ്മെന്റ് ഇത് നോൺ കറണ്ട് അസറ്റ്സ് ആണ്. അതായത് ലോങ് ടേം
അസറ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ടോട്ടൽ 1,25 lakh പ്ലസ് 80 lakh ആയിരിക്കും അതിന്റെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത്. നോൺ കറന്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്ത എത്രയാണ് ടോട്ടൽ നോൺ കറന്റ് ഇൻവെസ്റ്റ്മെന്റ് 2,05 lakh. സോ എക്സ് ലിമിറ്റഡ് പ്ലസ് വൈ ലിമിറ്റഡ് ടോട്ടൽ ആണ് 2,05 lakh എന്ന് പറയുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഫിക്സഡ് അസറ്റ്സ് ചെയ്യുന്ന മറ്റൊരു ഐറ്റം അതർ നോൺ കറന്റ് അസറ്റ്സ് അല്ലെ. നോൺ കറന്റ് അസറ്റ്സ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതർ നോൺ കറന്റ് അസറ്റ്സ്. സോ അത് നമ്മൾ 7th നോട്ട് നമ്പർ കൊടുത്തു. സോ എന്താണ് അതിൽ വരുന്നത് നോക്കാം. സോ അതിൽ നമ്മൾ വരേണ്ടത് അമാൽഗമേഷൻ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നതാണ്. അതായത് നമ്മൾ ട്രാൻസ്ഫറി കമ്പനീന്റെ ജേണൽ എൻട്രി നമ്മൾ എഴുതിയ സമയത്ത് ഏറ്റവും ലാസ്റ്റിൽ സ്റ്റാറ്റ്യൂട്ടറി റിസർവ് ആയിട്ടുള്ള ഡെവലപ്മെന്റ് റിസർവ് ഫണ്ടും അതുപോലെ തന്നെ വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട്, ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി റിസർവിന് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന എൻട്രി നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലെ. 40 lakh പ്ലസ് 15 lakh ടോട്ടൽ 55 lakh. ഈ 55 lakh ആണ് നമ്മളിവിടെ അമാൽഗമേഷൻ അഡ്ജസ്റ്റ്മെന്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കാണിക്കേണ്ടത്. അതായത് അതർ നോൺ കറന്റ് അസറ്റിൽ വരുന്ന ഐറ്റാണ് ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി റിസർവ് അടങ്ങിയിട്ടുള്ള അമാൽഗമേഷൻ അഡ്ജസ്റ്റ്മെന്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് നമ്മൾ ഇവിടെ അതർ നോൺ കറന്റ് അസറ്റ് എന്ന് പറഞ്ഞിട്ട് 55 lakh കാണിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയാണ് എന്ത് പറയുന്നത് നോൺ കറന്റ് അസറ്റ്സിൽ വരുന്നത്. ഓക്കെ, ഇനി കറന്റ് അസറ്റ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഇനി കറന്റ് അസറ്റ്സിൽ നമുക്ക് ഏതൊക്കെയാണ് ഉള്ളത് നോക്കാം അല്ലെ. നമ്മുടെ ക്വസ്റ്റ്യനിൽ എന്തൊക്കെയാണ് കറന്റ് അസറ്റ്സ് ഉള്ളത് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ കറന്റ് അസറ്റ്സ്. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് വരെ നമ്മൾ ആൾറെഡി എടുത്തു കഴിഞ്ഞതാണ്. ഇനി അടുത്ത കറന്റ് അസറ്റിൽ വരേണ്ട കറന്റ് അസറ്റിൽ വരുന്ന ഇൻവെന്ററി ഉണ്ട്. സോ ഇതിന്റെ ടോട്ടൽ 2,50 lakh പ്ലസ് 2,25 lakh. സോ അതിന് ടോട്ടൽ ചെയ്തിട്ടാണ് എഴുതേണ്ടത്. പിന്നെ സൺട്രി ഡെറ്റേഴ്സ് 85 lakh പ്ലസ് 50 lakh. അതേപോലെ മറ്റൊരു കറന്റ് അസറ്റ് ആണ് ക്യാഷ് ആൻഡ് ബാങ്ക്, പിന്നെ അഡ്വാൻസ് ടാക്സ്. ഇങ്ങനെ 4 ഐറ്റംസ് ആണ്, 4 കറന്റ് അസറ്റ്സ് ആണ് നമുക്ക് ആ ഒരു ബാലൻസ് ഷീറ്റിൽ നമ്മൾ എടുക്കേണ്ടത്. കണ്ടോ, ഇൻവെന്ററീസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റോക്കാണ്, ഇൻവെന്ററി ആണ്. അത് 4,75 lakh. ട്രേഡ് റിസീവബിൾസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ 1,35 lakh. ട്രേഡ് റിസീവബിൾസ് എന്ന് പറഞ്ഞാൽ ഡെറ്റേഴ്സിനെയാണ് നമ്മൾ ട്രേഡ് റിസീവബിൾസ് എന്ന് പറയാം. സോ 1,35 lakh. ക്യാഷ് ആൻഡ് ക്യാഷ് ഈക്വലൻസ് അല്ലെ, ക്യാഷ് ആൻഡ് ബാങ്കിന് നമ്മൾ ഈ ഒരു ന്യൂ ഫോർമാറ്റിൽ പറയാം ക്യാഷ് ആൻഡ് ക്യാഷ് ഈക്വലൻസ് എന്നുള്ളതാണ്. സോ അത് 45 lakh. പിന്നെ അഡ്വാൻസ് ടാക്സ് 65 lakh. സോ ടോട്ടൽ എന്ന് പറയുന്നത് 21,05 lakh. ടോട്ടൽ അസറ്റ്സ് 21,05 lakh. അതുപോലെ തന്നെ ടോട്ടൽ അസറ്റ്സ് എന്ന് പറയുന്നതും 21,05 lakh. അതായത് അസറ്റ്സും ലയബിലിറ്റീസും ഈക്വൽ ആണ് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത്രയാണ് നമ്മളോട് ഇന്നത്തെ ക്വസ്റ്റ്യനിൽ നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞ, അല്ലെങ്കിൽ നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്നത്തെ പാർട്ട് 2 വീഡിയോ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്തത് ട്രാൻസ്ഫറി കമ്പനിയുടെ ഓപ്പണിംഗ് എൻട്രീസ്, ട്രാൻസ്ഫറി കമ്പനി ആയിട്ടുള്ള എക്സ് ലിമിറ്റഡിന്റെ ഓപ്പണിംഗ് എൻട്രീസ് നമ്മൾ എഴുതി. അതോടൊപ്പം തന്നെ അമാൽഗമേഷന് ശേഷമുള്ള നമ്മളെ എക്സ് ലിമിറ്റഡിന്റെ ബാലൻസ് ഷീറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്തു. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ക്ലിയർ ആയി മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഒന്നും കൂടി ഒരു വീഡിയോ റിവൈൻഡ് ചെയ്ത് കാണാവുന്നതാണ്, പോസ് ചെയ്ത് കാണാവുന്നതാണ്. തീർച്ചയായിട്ടും ക്ലിയർ ആവും. ഇനി അഗെയിൻ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന്റെ കമന്റ് ബോക്സ്, ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്.